പ്രിയ വിദ്യാർത്ഥികളെ, നമുക്കിന്ന് രണ്ടാമത്തെ യൂണിറ്റായ ആന്ത്രപ്പോളജിക്കൽ തിയറീസ് ഓഫ് കൾച്ചർ, സാംസ്കാരിക നരവംശാസ്ത്ര സിദ്ധാന്തങ്ങൾ എന്ന പാഠഭാഗത്തെക്കുറിച്ച് മനസ്സിലാക്കാം. പാഠഭാഗത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് മുന്നേ ആവള ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പാളും നരവംശാസ്ത്ര അധ്യാപകനുമായ ശ്രീ ബാബു സാറിന് എന്താണ് ഈ പാഠഭാഗത്തെക്കുറിച്ച് പറയാനുള്ളതെന്ന് നോക്കാം. പ്ലസ് ടു ആന്ത്രപ്പോളജിയുടെ രണ്ടാം വർഷത്തെ രണ്ടാമത്തെ യൂണിറ്റായ സാംസ്കാരിക നരവംശാസ്ത്ര സിദ്ധാന്തങ്ങൾ, ആന്ത്രപ്പോളജിക്കൽ തിയറീസ് എന്ന യൂണിറ്റിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ യൂണിറ്റ് എന്തിന് പഠിക്കണം, എന്തൊക്കെയാണ് അതിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ആമുഖമാണ് ഞാൻ ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. സാംസ്കാരിക പരിണാമം എന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ കാര്യം ആയിരിക്കില്ല. എന്നാൽ ബയോളജിക്കൽ എവല്യൂഷൻ അഥവാ ജൈവ പരിണാമം എന്നത് നിങ്ങൾ നന്നായി മനസ്സിലാക്കിയ ഭാഗവുമാണ്. ജൈവ പരിണാമത്തിനോട് അനുബന്ധിച്ച് തന്നെ മനുഷ്യ സംസ്കാരത്തെയും മനുഷ്യ സമൂഹത്തിന്റെയും പരിണാമ ഘട്ടങ്ങൾ, മനുഷ്യൻ ഇന്ന് ആർജിച്ചെടുത്തിരിക്കുന്ന സാംസ്കാരിക തലത്തിലേക്ക് എങ്ങനെയൊക്കെ എത്തിച്ചേർന്നു എന്നതാണ് ഈ യൂണിറ്റിലെ പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയം. അത് ക്ലാസിക്കൽ പരിണാമവാദം, ക്ലാസിക്കൽ എവല്യൂഷനിസം, നവപരിണാമവാദം അഥവാ ന്യൂ എവല്യൂഷനിസം, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പരിണാമവാദവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ യൂണിറ്റിൽ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൂടാതെ സാംസ്കാരിക വ്യാപനവാദം അഥവാ ബ്രിട്ടീഷ്, അമേരിക്കൻ, ജർമ്മൻ ഡിഫ്യൂഷനിസത്തെക്കുറിച്ചും ഘടനാവാദം അഥവാ സ്ട്രക്ചറലിസത്തെക്കുറിച്ചും ധർമ്മവാദം അഥവാ ഫംഗ്ഷണലിസം, അതോടൊപ്പം തന്നെ സൈക്കോളജിക്കൽ ആന്ത്രപ്പോളജിയിലെ സംസ്കാര വ്യക്തിത്വ ചിന്താ സരണിയെ സംബന്ധിച്ചും ഈ യൂണിറ്റിൽ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ യൂണിറ്റ് പഠിക്കുന്നത് എന്തിനാണ്, ഈ കാര്യങ്ങൾ ഇവിടെ ചർച്ച ചെയ്യുന്നത് എന്തിനാണ് എന്നത് പ്രത്യേകമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകളെ, നമ്മൾ ജീവിക്കുന്ന സമൂഹത്തെ, നമ്മളുടെ സംസ്കാരത്തെ, അതിൻ്റെയൊക്കെ വേരുകൾ കിടക്കുന്നത് നമ്മുടെ ചരിത്രത്തിലാണ്. ചരിത്രപരമായി നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മുടെ സംസ്കാരം നിരവധിയായ ഘട്ടങ്ങളിലൂടെ പരിണമിച്ച് എത്തിയതാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകളെ മനസ്സിലാക്കിയെടുക്കാൻ, അതിനെ അനലൈസ് ചെയ്യാനുള്ള ഒരു ടൂൾ എന്നുള്ള നിലക്കും നമ്മൾ ഈ സിദ്ധാന്തങ്ങളെ പരിചയപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് സാംസ്കാരിക പരിണാമവുമായി ബന്ധപ്പെട്ട വിവിധ സിദ്ധാന്തങ്ങൾ നമ്മൾ തിരിച്ചറിയണം. സാംസ്കാരിക വ്യാപന സിദ്ധാന്തത്തിലെ ബന്ധപ്പെട്ട ധാരണകൾ നമ്മൾ സാംശീകരിക്കണം. അതുപോലെ ധർമ്മവാദത്തിൻ്റെയും ഘടനാവാദത്തിൻ്റെയും പ്രായോഗികതകൾ നമ്മൾ മനസ്സിലാക്കണം. സംസ്കാരവും വ്യക്തിത്വവും തമ്മിലുള്ള പരസ്പര ബന്ധത്തെ വിശകലനം ചെയ്യണം. അങ്ങനെ നമുക്ക് നമ്മെ തന്നെ മനസ്സിലാക്കാൻ, നമ്മുടെ സംസ്കാരത്തെ തന്നെ മനസ്സിലാക്കാൻ, മനുഷ്യ വർഗത്തിൻ്റെ സംസ്കാരത്തെ കൂടുതൽ ആഴത്തിൽ വിശകലനം ചെയ്യാൻ ഈ യൂണിറ്റ് ഉപകരിക്കും എന്നുള്ളതാണ് ഈ യൂണിറ്റ് പഠിക്കുന്നതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പങ്ക്. താങ്ക് യു ബാബു സാർ. ഇനി നമുക്ക് ഈ പാഠഭാഗത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആദ്യം
ഒറിജിൻ ആൻഡ് ഡെവലപ്മെന്റ് ഓഫ് ആന്ത്രപ്പോളജിക്കൽ തിയറീസ് നരവംശാസ്ത്ര സിദ്ധാന്തങ്ങളുടെ ഉദ്ഭവവും വികാസവും. ആദ്യകാല നരവംശാസ്ത്ര സിദ്ധാന്തങ്ങളെ നമുക്ക് സാംസ്കാരിക പരിണാമവാദം, സാംസ്കാരിക വ്യാപനവാദം, ധർമ്മവാദം, ഘടനാധർമ്മവാദം, ഘടനാവാദം, സംസ്കാര വ്യക്തിത്വ ചിന്താസരണി എന്നിങ്ങനെ തരംതിരിക്കാം. ഏർലി ആന്ത്രപ്പോളജിക്കൽ തിയറീസ് ക്യാൻ ബി ക്ലാസിഫൈഡ് ഇൻ ടു എവല്യൂഷനിസം, ഡിഫ്യൂഷനിസം, ഫംഗ്ഷണലിസം, സ്ട്രക്ചറൽ ഫംഗ്ഷണലിസം, സ്ട്രക്ചറലിസം, കൾച്ചർ ആൻഡ് പേഴ്സണാലിറ്റി സ്കൂൾ ഓഫ് തോട്ട്. ഈ ഒരു പാഠഭാഗത്ത് നമുക്ക് ഇത്ര തിയറികളാണ്, സംസ്കാരവുമായി ബന്ധപ്പെട്ട ഇത്ര തിയറികളാണ് പഠിക്കാനുള്ളത്. നമുക്ക് ആദ്യത്തെ തിയറിയായ എവല്യൂഷനിസം എന്താണെന്ന് നോക്കാം. സാംസ്കാരിക പരിണാമവാദം, കൾച്ചറൽ എവല്യൂഷൻ. എവല്യൂഷൻ എന്താണെന്ന് നമ്മൾ ഫസ്റ്റ് ഇയറിലെ പഠിച്ചു. ഇറ്റ് ഈസ് എ ഗ്രാജുവൽ ചേഞ്ച് ഫ്രം സിമ്പിൾ ടു കോംപ്ലെക്സ്, ലളിത രൂപത്തിൽ നിന്ന് സങ്കീർണ രൂപത്തിലേക്കുള്ള ക്രമേണയുള്ള മാറ്റമാണ് പരിണാമം. അവിടെ നമ്മൾ ബയോളജിക്കൽ എവല്യൂഷനെ കുറിച്ചാണ് പഠിക്കുന്നത്. ഇവിടെ കൾച്ചറൽ എവല്യൂഷൻ. ഇൻ കൾച്ചറൽ എവല്യൂഷൻ ചേഞ്ചസ് ഈസ് ഇൻ ദ ആസ്പെക്ട്സ് ഓഫ് കൾച്ചർ. സാംസ്കാരിക പരിണാമത്തിൽ സംസ്കാരത്തിന്റെ വിവിധ മേഖലകളിലാണ് നമുക്ക് വ്യത്യാസം കാണപ്പെടുന്നത്. കൾച്ചറൽ എവല്യൂഷൻ ക്യാൻ ബി ഡിഫൈൻഡ് ആസ് എ പ്രോസസ് ബൈ വിച്ച് ഡിഫറെന്റ് സക്സസീവ് ഫോംസ് ഇൻ സോഷ്യോ കൾച്ചറൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഓർ കൾച്ചർ ഓഫ് ഹ്യൂമൻ കൈൻഡ് ആർ ഡെവലപ്ഡ് ഓവർ ഡിഫറെന്റ് പീരീഡ്സ് ഓഫ് ടൈം. വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ മനുഷ്യ സംസ്കാരത്തിന്റെയോ സാമൂഹിക സാംസ്കാരിക സ്ഥാപനങ്ങളുടെയോ വ്യത്യസ്തവും തുടർച്ചയുമായ രൂപങ്ങൾ രൂപം കൊള്ളുന്ന പ്രക്രിയയാണ് സാംസ്കാരിക പരിണാമം എന്ന് പറയാം. ഇപ്പം സാംസ്കാരിക പരിണാമത്തിൽ സംസ്കാരത്തിൻ്റെ വ്യത്യസ്ത തലങ്ങളിലാണ് എന്തുണ്ടാവുന്നത്, മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. ഓരോ സോഷ്യോ കൾച്ചർ ഇൻസ്റ്റിറ്റ്യൂഷനിലുണ്ടാവുന്ന മാറ്റങ്ങൾ എല്ലാം എന്താണ്, സാംസ്കാരിക പരിണാമത്തിൻ്റെ ഭാഗമായി ഉണ്ടാവുന്നതാണ്. ദോസ് ടോക്സ് അബൌട്ട് എവല്യൂഷൻ, ആരാണോ ഈ പരിണാമത്തെക്കുറിച്ച് പരിണാമത്തെക്കുറിച്ച് വാദിക്കുന്നവരെ നമുക്ക് പരിണാമവാദികൾ അഥവാ എവല്യൂഷനിസ്റ്റ് എന്ന് പറയാം. ഈ എവല്യൂഷനിസ്റ്റിനെ രണ്ടായി തരംതിരിക്കാം, ക്ലാസിക്കൽ എവല്യൂഷനിസ്റ്റ് ആൻഡ് ന്യൂ എവല്യൂഷനിസ്റ്റ്. ക്ലാസിക്കൽ പരിണാമവാദികളും നവീന പരിണാമവാദികളും. എല്ലാ 19th century നരവംശാസ്ത്രജ്ഞരെ നമുക്ക് ക്ലാസിക്കൽ എവല്യൂഷനിസ്റ്റ് എന്ന് വിശേഷിപ്പിക്കാം. ഈ ക്ലാസിക്കൽ പരിണാമവാദികളെ ബ്രിട്ടീഷ്, അമേരിക്കൻ, ജർമ്മൻ എന്നിങ്ങനെ തരംതിരിക്കാം. അവരുടെ രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബ്രിട്ടീഷ്, അമേരിക്കൻ, ജർമ്മൻ എന്നിങ്ങനെ തരംതിരിക്കാം. ബ്രിട്ടീഷ് ക്ലാസിക്കൽ എവല്യൂഷനിസ്റ്റാണ് ഇ ബി ടെയ്ലർ, ജെയിംസ് ഫ്രേസർ ആൻഡ് ആർ മെറിറ്റ്. അമേരിക്കൻ ക്ലാസിക്കൽ എവല്യൂഷനിസ്റ്റാണ് എൽ എച്ച് മോർഗൻ. ജർമ്മൻ ക്ലാസിക്കൽ എവല്യൂഷനിസ്റ്റാണ് ജെ ജെ ബെക്കോഫിനും അഡൽഫ് ബാസ്റ്റീനും. മറ്റൊന്ന് ന്യൂ എവല്യൂഷനിസ്റ്റ്, നവീന പരിണാമവാദികൾ. അതിൽ ബ്രിട്ടീഷുമുണ്ട്, അമേരിക്കനുമുണ്ട്. ബ്രിട്ടീഷ് ന്യൂ എവല്യൂഷനിസ്റ്റായ വി ഗോർഡൻ ചൈൽഡിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. അതേപോലെ അമേരിക്കൻ ന്യൂ എവല്യൂഷനിസ്റ്റായ ജൂലിയൻ സ്റ്റീവാർഡും ലെസ്ലി വൈറ്റിനെ കുറിച്ചും പഠിക്കാനുണ്ട്. നമുക്കാദ്യം എന്താണ് ഈ ക്ലാസിക്കൽ എവല്യൂഷനിസ്റ്റ്, എന്താണ് അവരുടെ വാദങ്ങളെന്ന് നോക്കാം. എന്തൊക്കെയാണ് ഈ ക്ലാസിക്കൽ എവല്യൂഷനിസ്റ്റ് പറഞ്ഞതെന്ന് നോക്കാം. ക്ലാസിക്കൽ എവല്യൂഷനിസം, ക്ലാസിക്കൽ പരിണാമവാദികൾ. ദ മെയിൻ പ്രപ്പണൻസ് ആർ ഇ ബി ടെയ്ലർ, ജെയിംസ് ഫ്രേസർ, ആർ മെറിറ്റ്, എൽ എച്ച് മോർഗൻ, ജെ ജെ ബെക്കോഫൻ ആൻഡ് അഡൽഫ് ബാസ്റ്റീൻ. ഇ ബി ടെയ്ലർ, ജെയിംസ് ഫ്രേസർ, ആർ മെറിറ്റ്, എൽ എച്ച് മോർഗൻ, ജെ ജെ ബെക്കോഫൻ, അഡൽഫ് ബാസ്റ്റീൻ എന്നിവരാണ് ക്ലാസിക്കൽ പരിണാമവാദി. നമ്മൾ ആ ഫ്ലോ ചാർട്ടും തന്നെ അത് മനസ്സിലാക്കി കഴിഞ്ഞു. ഇവരെ യൂണിലീനിയർ എവല്യൂഷനിസ്റ്റ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ദേ ആർ നോൺ ആസ് യൂണിലീനിയർ എവല്യൂഷനിസ്റ്റ് ബിക്കോസ് ദേ ബിലീവ് ദാറ്റ് ഹ്യൂമൻ കൾച്ചർ ഇവോൾവ് ഇൻ യൂണിലീനിയർ സീക്വൻസ് ഫ്രം വൺ സ്റ്റേജ് ടു അനദർ സ്റ്റേജ്, ദാറ്റ് ഈസ് ഫ്രം സിമ്പിൾ ടു കോംപ്ലെക്സ്. ഇവരുടെ അഭിപ്രായത്തിൽ എന്താണ്, മനുഷ്യ സംസ്കാരം ഉടലെടുത്തത് ഏകരേഖയിലൂടെയാണ്, ഒരു ഘട്ടത്തിൽ നിന്ന് മറ്റൊരു ഘട്ടത്തിലേക്ക്. ആ ഘട്ടങ്ങളാണെന്ത്, സിമ്പിൾ ടു കോംപ്ലെക്സ്. സിമ്പിൾ ടു കോംപ്ലെക്സ്, ചെറുതിൽ നിന്ന് വലുതിലേക്ക്, ലളിതമായവയിൽ നിന്ന് സങ്കീർണമായവയിലേക്ക് ആണ് പരിണാമം നടക്കുന്നതെന്ന് വിശ്വസിക്കുന്നതുകൊണ്ട് ഇവരെ എന്ത് പറയാറുണ്ട്, ഏകരേഖീയ പരിണാമവാദികൾ എന്ന് അറിയപ്പെടും. വളരെ ഇമ്പോർട്ടൻ്റ് ആയ പോയിന്റ് ആണ്, ദേ ആർ യൂണിലീനിയർ എവല്യൂഷനിസ്റ്റ്. എന്താ യൂണിലീനിയർ എവല്യൂഷനിസ്റ്റ്? ദേ സേ ദാറ്റ് കൾച്ചർ ഓഫ് ഹ്യൂമൻ കൈൻഡ് വാസ് ഡെവലപ്ഡ് ഫ്രം ദ ഏർലിയസ്റ്റ് സ്റ്റേജ് സേവേജറി ടു ബാർബറിസം ആൻഡ് ഫൈനലി ടു സിവിലൈസേഷൻ. ഇവരുടെ അഭിപ്രായത്തിൽ സംസ്കാരം അതിൻ്റെ ആദ്യഘട്ടമായ സേവേജറി, കാട്ടാളത്തത്തിൽ നിന്നും ബാർബറിസത്തിലേക്ക്, അപരിഷ്കൃതത്വത്തിലേക്കും
അവിടെ നിന്നെന്താണ് നാഗരികതയിൽ നാഗരികതയിലേക്കും വികസിച്ചു എന്നാണ് ഇവരുടെ വാദം. They assume that cultural parallel or cultural similarity exists because of psychic unity of mankind. ഇവിടെ അഭിപ്രായത്തിൽ എന്താണ് ചിലപ്പം സാംസ്കാരിക സമാന്തരതകളും അതേപോലെ സാംസ്കാരിക സാദൃശ്യങ്ങളും സിമിലർ കൾച്ചറും നമുക്ക് കാണാൻ സാധിക്കും. പല സ്ഥലത്തും ഒരേപോലെയുള്ള കൾച്ചർ കാണാൻ സാധിക്കും. അതെന്തുകൊണ്ടാണ്? സൈക്കിക് യൂണിറ്റി ഓഫ് മാൻകൈൻഡ് കൊണ്ടാണ്, മനുഷ്യൻ്റെ മനുഷ്യ മനസ്സുകളുടെ ഒത്തൊരുമ കാരണമാണെന്ന് ഇവർ കരുതുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് പോയിന്റാണ് സൈക്കിക് യൂണിറ്റി ഓഫ് മാൻകൈൻഡ്. They suggest that human minds share similar characteristics all over the world and react and think in similar way in similar environment condition. അവരുടെ അഭിപ്രായത്തിൽ എന്താണ്? ലോകത്താകമാനമുള്ള മനുഷ്യ മനസ്സുകൾ ഒരേ സാഹചര്യങ്ങളിൽ ഒരേ രീതിയിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഒരേ എൻവിയോൺമെൻറ്റിൽ നിൽക്കുന്ന ആൾക്കാരെന്താണ്, ഒരേ രീതിയിലും ചിന്തിക്കാനുള്ള സാധ്യതകളുണ്ട്. അതെന്തുകൊണ്ടാണ്? സൈക്കിക് യൂണിറ്റി ഓഫ് മാൻകൈൻഡ് കൊണ്ടാണ്. ഇതിന് ഉദാഹരണമാണ് സീറോ, പൂജ്യം. വാസ് ഇൻവെൻറ്റഡ് ഇൻ ഇന്ത്യ ആൻഡ് ബാബിലോണിയൻ ആസ് വെൽ ആസ് ഇൻ മയൻ കൾച്ചർ ദ സെയിം ടൈം. ഒരേ സമയത്താണ് ഇന്ത്യയിലും ബാബിലോണിയയിലും മയൻ സംസ്കാരത്തിലും എന്താണ് പൂജ്യം കണ്ടുപിടിച്ചത് എന്നത് ഇതിനുള്ള ഉദാഹരണമാണ്. ഇനി എന്താണ് ഫീച്ചേഴ്സ് ഓഫ് ക്ലാസിക്കൽ എവല്യൂഷനിസം? ഫീച്ചേഴ്സ് ഓഫ് ക്ലാസിക്കൽ എവല്യൂഷൻ, ക്ലാസിക്കൽ പരിണാമവാദികളുടെ സവിശേഷതകൾ. നേരത്തെ നമ്മൾ ക്ലാസിക്കൽ എവല്യൂഷനിസ്റ്റിനെ കുറിച്ച് പറഞ്ഞത് തന്നെയാണ് ഇതിൽ പറയാനുള്ളത്. ഒന്ന്, ഹ്യൂമൻ കൾച്ചർ ഇസ് എ ഹോൾ ഓർ സോഷ്യൽ കൾച്ചർ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇവോൾവ് ഇൻ യൂണിലീനിയർ സീക്വൻസ്. നേരത്തെ പറഞ്ഞു, ദാറ്റ് ഈസ് സ്റ്റേജ് ആഫ്റ്റർ സ്റ്റേജ് മനുഷ്യ സംസ്കാരം മുഴുവനോ സാമൂഹിക സാംസ്കാരിക സ്ഥാപനങ്ങളോ പരിണമിക്കുന്നത് എങ്ങനെയാണ്? ഏകരേഖ രീതിയിലൂടെയാണ്, ഘട്ടം ഘട്ടമായാണ്. ആ ഘട്ടങ്ങളാണെന്ത്? സേവേജറി, ഹണ്ടേഴ്സ് ആൻഡ് ഗാദറിംഗ് സ്റ്റേജ് ആണ് സേവേജറി. ബാർബറിസം, നമ്മൾ പോട്ടറി ഒക്കെ കണ്ടുപിടിച്ച കാലഘട്ടത്തെയാണ് ബാർബറിസം എന്ന് പറയുന്നത്. പിന്നെ സിവിലൈസേഷൻ, അപ്പം കാട്ടാളിത്തം, അപരിഷ്കൃതം, നാഗരികത എന്നീ ഘട്ടങ്ങളിലൂടെയാണ് മനുഷ്യ സംസ്കാരം ഉടലെടുത്തത്. The direction of cultural evolution is from simple to complex, similarity to dissimilarity, indefinite to definite, homogeneity to heterogeneity. സാംസ്കാരിക പരിണാമത്തിന്റെ ഗതി ലളിതമായ സങ്കീർണതയിലേക്കാണ്. സാദൃശ്യമുള്ളവയിൽ നിന്ന് ഭിന്നമായവയിലേക്കും, അനിശ്ചിതമായവയിൽ നിന്ന് നിശ്ചിതമായവയിലേക്കും, സജാതീയമായവയിൽ നിന്ന് വിജാതീയമായവയിലേക്കുമാണ് ഇതിൻ്റെ ദിശ എന്ന് പറയുന്നത്. ഡയറക്ഷൻ എന്ന് പറയുന്നത് സിമ്പിൾ ടു കോംപ്ലെക്സ്, സിമിലാരിറ്റി ടു ഡിസിമിലാരിറ്റി, ഇൻഡെഫിനിറ്റ് ടു ഡെഫിനിറ്റ്, ഹോമോജിനിറ്റി ടു ഹെറ്ററോജിറ്റി എന്ന രീതിയിലാണ് ഇതിൻ്റെ ദിശ പോകുന്നത്. മറ്റൊന്ന്, ഡിഫറെൻറ്റ് സ്റ്റേജസ് ഓഫ് ഇവല്യൂഷൻ ക്യാൻ ബി സ്റ്റഡീഡ് ത്രൂ ഹിസ്റ്റോറിക്കൽ ആൻഡ് കമ്പാരിറ്റീവ് മെത്തേഡ്. ഇതിൻ്റെ പല ഘട്ടങ്ങളെക്കുറിച്ച് നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? ഹിസ്റ്റോറിക്കൽ മെത്തേഡിലൂടെയും കമ്പാരിറ്റീവ് മെത്തേഡിലും, ചരിത്രപരമായ രീതിയിലൂടെയും താരതമ്യ രീതിയിലൂടെയുമാണ് വ്യത്യസ്ത ഘട്ടങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നത്. സിമിലാരിറ്റീസ് ഇൻ കൾച്ചർ ഓർ കൾച്ചർ ട്രീറ്റ്സ് ആർ കോസ്ഡ് ബൈ സൈക്കിക് യൂണിറ്റി ഓഫ് മാൻകൈൻഡ് ഇൻ പാരലൽ ഇൻവെൻഷൻ. ചിലപ്പോൾ നമുക്ക് മനുഷ്യ മനസ്സിൻ്റെ ഒത്തൊരുമയും സമാന്തര കണ്ടുപിടുത്തങ്ങളും എന്താണ് കാണാൻ സാധിക്കും. അതെന്തുകൊണ്ടാണ്? സിമിലാരിറ്റീസ് ഇൻ കൾച്ചർ ഓർ കൾച്ചർ ട്രീറ്റ്സ് ആർ കോസ്ഡ് ബൈ സൈക്കിക് യൂണിറ്റി ഓഫ് മാൻകൈൻഡ് ആൻഡ് പാരലൽ ഇൻവെൻഷൻ. മനുഷ്യ മനസ്സിൻ്റെ ഒത്തൊരുമയും സമാന്തര കണ്ടുപിടുത്തങ്ങളും സംസ്കാരത്തിലും സാംസ്കാരിക ഘടകത്തിലുമുള്ള സാദൃശ്യങ്ങൾക്ക് കാരണങ്ങളാണ്. At the highest stage of culture, we can see culture survivals. It reminds us about the earliest stages of human culture. സംസ്കാരത്തിന്റെ ഉയർന്ന ഘട്ടത്തിൽ നമുക്ക് എന്താണ് മുൻഘട്ടത്തിലെ ശേഷിപ്പുകളായ സാംസ്കാരിക അതിജീവനങ്ങൾ കാണാൻ സാധിക്കും. ഇവ മനുഷ്യ സംസ്കാരത്തിന്റെ ആദ്യ കാലഘട്ടങ്ങളെ വെളിവാക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് എന്താണ് കൾച്ചർ എവല്യൂഷൻ എന്നും എവല്യൂഷനിസ്റ്റിന്റെ ഒരു ചാർട്ടും എന്താണ് ക്ലാസിക്കൽ എവല്യൂഷനിസം എന്നും അതിൻ്റെ ഫീച്ചേഴ്സ് ഓഫ് ക്ലാസിക്കൽ എവല്യൂഷനിസത്തെ കുറിച്ചും പഠിച്ചു. ഇനി അടുത്ത ക്ലാസ്സിൽ ക്ലാസിക്കൽ എവല്യൂഷനിസ്റ്റായ അഥവാ ക്ലാസിക്കൽ പരിണാമവാദികളായ ഇ ബി ടെയ്ലറുടെയും ജെയിംസ് ഫ്രേസറുടെയും സംഭാവനകൾ പഠിക്കാം. ഓക്കെ, താങ്ക് യു.